ബാ ആദിക്കുട്ട നമുക്ക് പോയി മിക്സി എടുക്കാം. ഇതാ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണിപ്പോൾ ഈ വീടിൻ്റെ അവസ്ഥ. ആദിക്കുട്ടൻ കളിക്കുന്നതായിരുന്നു ഇവിടെ. ഇതാരെങ്ങനെ ആക്കിയേ? കാർ, ആദിക്കുട്ടൻ്റെ ഫേവറേറ്റ് കാറ്. ബാ നമുക്ക് മിക്സി എടുക്കാം, വായോ ബാ. ഇവിടുത്തെ പഴയ മിക്സി, എത്രാമേ 6-7 വർഷം പഴക്കമുള്ള മിക്സി. ഇത് നമ്മളിപ്പോൾ മാറ്റുവേ. ഇത് ഞങ്ങളുടെ പഴയ മിക്സി ഫിലിപ്സിൻ്റെ 750 വാട്ട്സിൻ്റെയാണ്. 5 വർഷം കഴിഞ്ഞു. ഇപ്പോൾ 2 പ്രാവശ്യം ഇത് നന്നാക്കി, ബ്ലേഡും എല്ലാം മോശമായിട്ട്, ജാറും എല്ലാം മാറി. പക്ഷേ ഇപ്പോൾ ഇനിയും മാറുക നല്ലതെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് പുതിയൊരു മിക്സി മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതങ്ങ് എക്സ്ചേഞ്ച് ചെയ്തേക്കാമെന്ന് വിചാരിക്കുന്നു. പഴയത് വേസ്റ്റായിട്ട് നമ്മൾ വേസ്റ്റ് ഇവിടെ കൂട്ടി വെക്കണ്ടല്ലോ, അതുകൊണ്ട് കൊടുത്തേക്കാം. ഇതിന് നമുക്ക് കാര്യമായിട്ട് പ്രൈസൊന്നും കിട്ടത്തൊന്നുമില്ല. 10-500 രൂപ വില വെച്ചെങ്കിലായി. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു സാധനം ആജീവനാന്തം ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഉപയോഗപ്രദമായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാറണം. ഇതിപ്പോൾ 5 വർഷമായി. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ബ്രാൻഡ് വാങ്ങാം. ഒരു സാധാരണ മിക്സി വാങ്ങിക്കാനേ ഉദ്ദേശമുള്ളൂ. ഏതായാലും യൂസ് ആൻഡ് ത്രോ ആണ്. 2-3-4 വർഷം കഴിയും. അതിന് ഒത്തിരി കൂടിയ മിക്സിയുടെ ആവശ്യമില്ലെന്ന് വിചാരിക്കും. അപ്പം നമുക്ക് കടയിലേക്ക് പോകാം. ചെങ്ങന്നൂർ QRS ആണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കട. അവിടേക്കാണ് ഞങ്ങൾ ഈ മിക്സിയായിട്ട് പോകുന്നത്. പുറകോട്ട് അങ്ങ് എടുക്കുക വണ്ടി. ഇഷ്ടംപോലെ സുജാത മിക്സി മാത്രമാണോ ജ്യൂസറും കൂടെ വരുന്നുണ്ടാണോ? ഇല്ല, ഇത് മിക്സി മാത്രമായിട്ടുള്ള, ജ്യൂസർ മാത്രമുള്ള മിക്സി ഉണ്ട്. മിക്സിയും ജ്യൂസറും കൂടെ വരുന്ന മോഡലും ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ പ്രൈസ് ഉണ്ട്. അതിന് നമുക്ക് 9 രൂപ ആവും. അതിൻ്റെ ജ്യൂസർ നമുക്ക് എത്രമാത്രം കൊള്ളാമെന്ന് പറഞ്ഞാൽ ഇത് എല്ലാ ഫ്രൂട്ട്സുകളിലും ഇരിക്കുന്നത് അതിൻ്റെ തന്നെയാണ്. ബെസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ തന്നെയാണ്. കാരണം ഇന്ന് കേരളത്തിൽ ഇതെല്ലാം വരുന്നില്ല. ഏത് ഫ്രൂട്ട്സുകളെ നോക്കിയാലും 900 വാട്ട്സ് ആണ് വരുന്നത്. അതിൻ്റെ തന്നെയാണ് സുജാത. അതിൻ്റെ തന്നെ മൾട്ടി മിക്സ് വരുന്നു. അത് വരുമ്പോൾ ജ്യൂസർ മിക്സ് വരുന്നു. കാണിക്കാനായിട്ട് ഒന്നുമില്ല. തന്നെയാണ് നമ്മൾ ആ ഡിസ്പ്ലേ വെച്ചിട്ടില്ല. എല്ലാം മൂന്നും ഡിസ്പ്ലേ വെച്ചിട്ട് അതിൻ്റെ പുതിയ ജ്യൂസർ എന്ന് പറഞ്ഞ ഇതാണ്. ഇങ്ങനെ വളരെ ജ്യൂസറായിട്ട് ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇതിനകത്ത് വേസ്റ്റ് വരും. ഇതിനകത്ത് നമുക്ക് നീര് ഇതിനകത്ത് വരും, സ്റ്റോറേജ് ആയിട്ട് വരും. നമുക്കിത് മിക്സ് ചെയ്യാൻ ഉണ്ടെങ്കിൽ കഴിക്കുക.
ഇതിപ്പോൾ ജാറാണ് നോക്കുക. ഇതിന് എത്ര ജാറ് കാണും അപ്പം? 3 ജാർ. സാധാരണ മിക്സിയുടെ തന്നെ. ജ്യൂസർ ഇതായി. ജ്യൂസർ വേണ്ട വരുന്ന സമയത്ത് മാത്രം ഇത് സെറ്റ് ചെയ്യും. ബട്ടർഫ്ലൈ എടുക്കാം, ഫിലിപ്സ് വേണം ഫിലിപ്സ് എടുക്കാം, വീഗാൻ വേണം വീഗാൻ എടുക്കാം. നിങ്ങളുടെ ഓണർ വളരെ നല്ല രീതിയിൽ ഞാനിടയ്ക്ക് കിട്ടാൻ പോകുന്നു. സ്പീക്കിൻ്റെ കറി പിന്നെ അങ്ങനെ അടുത്ത് കിട്ടുമെന്ന് ശരിയല്ല. അന്നേരമായി അത് 6300, 5600 അങ്ങനെ വരും. വാട്സിൻ്റെ ഇതെല്ലാം 750 വാട്സിൻ്റെ. 750 തന്നെയാണോ ഈ പ്രൈസ്? ആ പ്രൈസ് ഇത്രയേ ഉള്ളൂ. പിന്നെ ജാറിൻ്റെ വ്യത്യാസം വില കൂടുതൽ. ഇതിനൊന്നും ജ്യൂസറൊന്നുമില്ല. ജ്യൂസറുള്ളതുണ്ട് വേണം. ആ ടൈപ്പ് അത്രയും ഞാൻ മുമ്പ് അത് നമ്മളത് ഒഴിവാക്കുക എന്നേ ഉള്ളൂ. അത് പൈസ തരാൻ പാടില്ല. അത് കൊണ്ടുവന്നത് വർക്കിംഗ് ചെറിയ എഴുതുന്നുണ്ടെങ്കിൽ കാർ ഇവിടെ വെച്ചിട്ട് പോവല്ലേ? എന്തോ ഒരു സാധനം നമുക്ക് വാങ്ങിക്കണം. ഓവനാണോ? അതുപോലെ തന്നെ അമ്മ 2 വർഷമാണ് വാറണ്ടി വരുന്നത്. നമുക്ക് ആ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാം. 1 വർഷത്തിൻ്റെ വാറണ്ടിയാണ്. അഡീഷണൽ ആയിട്ട് 5 വർഷത്തേക്കാണ് വാറണ്ടി വരുന്നത്. പിന്നെ മോട്ടറിന് നമുക്കൊന്ന് മാറണമെന്നുണ്ടെങ്കിൽ 1200 രൂപ മോട്ടോർ ചാർജ് വരും. ഒരു 2 വർഷം കഴിഞ്ഞുള്ള ചാർജാണ് പറഞ്ഞത്. ഇതാകുമ്പോൾ 3 വർഷം തൊട്ട് പിന്നെ 5 വർഷത്തേക്ക് നമുക്ക് എല്ലാത്തിനും ചാർജ് ചെയ്ത് ജാറിന് വരെ വാറണ്ടി വരുന്നുണ്ട്. മേഡം നോക്കി യുവാസിൻ്റെയാണ് വാറണ്ടി, വേറെ ആൾക്കാരുടെ കമ്പനിയുടെ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇതാണ് അതിൻ്റെ ഈ പ്രസ് ചെയ്ത് ഇറക്കുന്നതിൻ്റെ ക്ലീൻ ചെയ്യുന്നതിന് ബ്രഷ് എന്നാണ് വരുന്നത്.
ജാറ്. നമ്മളിത് അരി അരയ്ക്കാൻ ഇതാണോ ഉപയോഗിക്കുന്നത്? പക്ഷേ ഇതിന് തീരെ കട്ടിയില്ലല്ലോ. ഷാർജ് അടിക്കുന്ന കട്ടി ആണോ? ഇല്ല. അതാണ് ചോദിച്ചത്. കണ്ടിട്ട് അത്രയും ലൈറ്റായിട്ട് തോന്നിയോണ്ടാണ് ചോദിച്ചത്. ഫ്രൂട്ട്സ് അല്ലേ? ഐസാണ് അടിച്ച് കഴിക്കുന്നത്. പാൽ കട്ടിപ്പാൽ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ആക്കിയിട്ട് അതാ തല്ലി കുടിച്ചിരിക്കുന്നത് ക്യാച്ചാണ്. എന്നാലും ഒരു പൊട്ടി പോയി വരുന്നതാണ് പറയുന്നത്. അതല്ലേ അവർ യൂസ് ചെയ്യും. ഇപ്പം നമ്മൾ യൂസർ കം ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. നമുക്ക് കൂടുതൽ ഉപയോഗമായിരിക്കാം. ഒരു കുഴപ്പമാണ്. ഓക്കെ. ഫിൽറ്റർ ഫിറ്റ് ചെയ്താൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാം. ജ്യൂസിന് വേണ്ടിയാണോ? അല്ല, നമ്മൾ തേങ്ങാപ്പാലൊക്കെ പിടിക്കാനായിട്ടും മറ്റേ പാവയ്ക്കാൻ നീരൊക്കെ എടുക്കാനായിട്ടും അങ്ങനെ മയറുള്ള പൊട്ടത്തില്ല. മറ്റേതുപോലത്തെ ടൈപ്പല്ല. എൻ്റെ വാഷകം വാഷമില്ല. ഇല്ല. ഗ്രിപ്പ അതായിട്ടും നല്ലത്. വാഷർ വരുന്ന ഈ ഭാഗം ഇവിടെ കൊണ്ടുവന്ന് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചെടുക്കാം. ഓക്കെ. അല്ല, തിരിച്ച് അടച്ചു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ചോദിക്കുന്നത് എനിക്ക് അരിയരക്കാണ് പ്രധാനം. പിന്നെ ഇടയ്ക്കൊന്ന് ഞാൻ ഉപയോഗിക്കുന്നത് ഇതാ അരിഞ്ഞ് മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഇതെടുത്തേക്കാം. നിങ്ങളിത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്ര വിശ്വാസം ഉണ്ടായിട്ടില്ലേ? അതെ. ഇത് നമുക്ക് കട്ടിയായിട്ടുള്ള സാധനമൊക്കെ ഗ്രൈൻഡ് അരിക്കാൻ വേണ്ടി ഈ സെക്കൻഡ് ജാറ് സാറിന് മിക്സിയുടെ സെക്കൻഡ് ജാർ ഉപയോഗിക്കാം. അത് നമ്മൾ കാണിച്ചതേ ഉള്ളൂ. മുകളിലോടൊന്ന് എടുത്ത് വെക്കാൻ വരാം. തുണിയുടെ മുകളിലോട് വന്നാൽ കടയിൽ പോകാത്ത
എന്തോ ആ ഫിലിപ്സിൻ്റെ ഉണ്ട്. അത് ബെനിഫിറ്റ്സ് പറഞ്ഞുകൊണ്ടാണ് ചെറിയ സാധനത്തിന് നമുക്ക് വാങ്ങിച്ചിരിക്കുന്നത്. ഏതാകുമെന്നുള്ള ഉറപ്പാണ്. അപ്പോൾ ഞങ്ങൾ ക്ലിയറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന മിക്സി അൺബോക്സ് ചെയ്യാൻ പോവാണേ. ഹായ്. ആദ്യം നീങ്ങി. സുജാതയാണ്, സുജാത കാറ്റലോഗാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഘടകങ്ങളൊക്കെ അതിനകത്ത് പടമുണ്ട്. അതൊക്കെ നമുക്ക് പിന്നെ വായിച്ച് നോക്കാം. അപ്പം തൽക്കാലം നമുക്ക് അൺബോക്സ് ചെയ്യാം. എല്ലാം മാറ്റിക്കോ. അതവിടെ അങ്ങ് മാറ്റിക്കോ അമ്മേ. അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് മേള് താഴെ. ആദ്യക്കുട്ടിനും കൂടാണ് എല്ലാം അൺബോക്സ് ചെയ്യുന്നത്. ഇത് നമുക്ക് വെച്ചിരിക്കുന്ന ഫിൽറ്റർ അതിനകത്ത് വെച്ചു. ജ്യൂസറായിട്ട് ഉപയോഗിക്കുമ്പോൾ വേണമെങ്കിൽ ഇത് ഈ ഫിൽറ്റർ അടുത്ത് വെക്കാം. ഈ ഫിൽറ്റർ വേണമെങ്കിൽ ജ്യൂസർ ഉപയോഗിക്കാൻ വേണ്ടി വേണമെങ്കിൽ വെക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് എടുത്തു കൂടി മാറ്റിയ ശേഷം അതുകൂടൊന്നും സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അരി ഉഴുന്ന് അരയ്ക്കാനായിട്ട് ഈ ജാർ എടുക്കാം. ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി സാധാരണ നമ്മുടെ കയ്യിലിരുന്ന ഫിലിപ്സിൻ്റെ ആയിരുന്നു, അതിന് മുമ്പ് ബജാജിൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ജാറിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. ഇതിന് വലിയ വെയിറ്റ് ഒന്നുമില്ല. പക്ഷെ അവർ പറഞ്ഞു നല്ല സ്ട്രോങ് ആണെന്നാണ് പറഞ്ഞത്. പവർഫുൾ മിക്സി വേണമെന്നുള്ള ആഗ്രഹത്തിലാണ് സുജാത മേടിച്ചത്. ഇതിന് മുമ്പ് ഉപയോഗിച്ച സുമിത്തിന് ശേഷം ഉപയോഗിച്ചിട്ടുള്ള ഒരു മിക്സി പോലും അത്ര വലിയ പവറൊന്നുള്ള ആയിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം സുജാത തന്നെ വാങ്ങിക്കാൻ. സുജാതയാണല്ലോ ലോകത്തുള്ള എല്ലാ ഫ്രൂട്ട്സ് കടയിലും ജ്യൂസ് അടിക്കാനിരിക്കുന്നത്. അപ്പോൾ പിന്നെ ജ്യൂസ് കം മിക്സ് ചെയ്യാനുള്ള ഒരു ടീമിലാണ് വാങ്ങിച്ചത്. അപ്പം നല്ല പവറുള്ളത്. ഇത് 900 വാട്ട്സിൻ്റെയാണ്. നമ്മൾ ഓരോ മിക്സി ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അതിൻ്റെ പവർ കുറഞ്ഞു പോയാലുള്ള കുഴപ്പം. അതുപോലെ ജാറിന് നല്ല ഗ്രിപ്പുണ്ട്. സാധാരണ ജാറിനേക്കാളും നമുക്ക് അടച്ച് ചട്നി ജാറാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ അടച്ച് വെക്കുമ്പോൾ നല്ല മറ്റേതൊക്കെ നമ്മുടെ ഉപയോഗം കൊണ്ടല്ല, ജാറും പോയി വാഷറും പോയി. ഇതിന് പ്രത്യേകിച്ച് വാഷറൊന്നുമില്ല. ഇതിൻ്റെ സെക്കൻഡ് ജാറ് ഗ്രൈൻഡിങ്ങിനുള്ളത്.
പിന്നെ വാഷറുണ്ട് വൈറ്റ്. സാധാരണ നേരത്തെ ഉള്ള മിക്സിയുടെ ജാറ് പോലെയല്ല. മറ്റേ വാഷർ ഉണ്ടായിരുന്നു, അതിൽ തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. വൈറ്റ്. ഇത് വാഷറാണെന്ന് തോന്നിയില്ല, കാരണം നമ്മുടെ നേരത്തെ ഇരുന്ന ജാറിനൊക്കെ കറുപ്പ് വാഷറായിരുന്നു, ഇത് വൈറ്റായിരുന്നു. ഇതിനും ജാറ് വ്യത്യാസമുണ്ട്. പിന്നെ അത് സുജാത ബ്രാൻഡായതുകൊണ്ട് നമുക്ക് കണ്ണടച്ച് വാങ്ങിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വാങ്ങിച്ചത്. കൈമുറിയോ ആദ്യക്കുട്ട? നമുക്ക് മെയിൻ ഘടകത്തിലേക്ക് കടക്കാം. മോട്ടറാണ് ഇതിൻ്റെ. ഇപ്പം അതിക്കൂടെ നമുക്ക് സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ജ്യൂസറെ ഇതാണ് മോട്ടർ. ഇതിൻ്റെ ഇതാണ് അപ്പുറത്ത്. ഇത് നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ജ്യൂസ് ഉപയോഗിക്കുമ്പോൾ ഇത് അഡീഷണലായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്താൽ മതി. ഇതിന് ജാറ് വെക്കാൻ നേരമാണ് ഈ സാധനം. നമുക്ക് അരി അരയ്ക്കാനാണെങ്കിൽ ആ ജ്യൂസറിൻ്റെ പാർട്സ് എടുത്ത് മാറ്റിയിട്ട് ഈ ജാറും വെച്ചാൽ മതി. വെച്ചു. ജ്യൂസ് വയ്ക്കുമ്പോൾ മാത്രം നമുക്കൊരു ശകലം പണിയുണ്ട്. മറ്റു ജാറ് വെക്കുന്ന പോലെ എളുപ്പം എടുത്ത് വെക്കാൻ പറ്റില്ല. ഇത് വയ്ക്കുക ആദ്യം. ആയിക്കോട്ടെ, ഒന്നും ക്ഷമിക്കുക. ഇനി ഇത് വെച്ചിട്ട് ഇതേ ആദ്യമായിട്ട് ജ്യൂസിനുള്ള ഒരു പാത്രമാണ് ആദ്യം വെക്കാം. ജ്യൂസിൻ്റെ ബ്ലേഡാണ്. ഇതാണോ പറഞ്ഞോ? ഇതാണ് ജ്യൂസർ. ഇതിൽ നമ്മൾ ഫ്രൂട്ട്സ് എന്താണെന്ന് വെച്ചാൽ വെച്ചിട്ട് സുജാത മിക്സിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ഇതിലേക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ജ്യൂസ് ഇതിനകത്തൂടെ ഇവിടെ ഒരു ചെറിയ ലോക്കുണ്ട്, പൊക്കിയെടുത്ത് അടച്ച് വെച്ചാൽ മതി. ജ്യൂസ് കറക്റ്റായിട്ട് അതിന് നാരൊന്നും ഇല്ലാതെ ജ്യൂസ് ഇതിലേക്ക് വരും. പിന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ഈ ഭാഗം ഈ പോട്ടിലൂടെ ഇതിൻ്റെ വേസ്റ്റൊക്കെ ഇതിലേക്കും ഈ ഒരു ഭാഗം അഡീഷണലായിട്ട് നമ്മൾ വെക്കുന്നതാണ്. അരി ഇത് നനയ്ക്കുമ്പോൾ നമുക്കത് വെക്കേണ്ട ആവശ്യമില്ല. വേസ്റ്റൊക്കെ ഇതിലും വന്നില്ല. അപ്പോൾ ഇത് ജ്യൂസറുമാണ്. അതുപോലെ തന്നെ അരി ഇടുന്ന് വരയ്ക്കാൻ മിക്സിയുടെ ഉപയോഗം മിക്സിയാണ്. പിന്നെ അതിലൂടെ ഒരു അഡീഷണൽ ജ്യൂസറും കൂടെ ഉണ്ട്. സുജാതയുടെ ആയതുകൊണ്ട് അതിന് പവറുള്ളതുകൊണ്ട് ഇത് മേടിച്ചു. ഇനി നമുക്ക് ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കേട്ടറിവ് വെച്ച് സുജാത നല്ലൊരു മിക്സിയാണ്. നല്ലതായിട്ട് വാങ്ങിച്ച സുജാത മിക്സർ ജ്യൂസർ, മിക്സി വിത്ത് ജ്യൂസർ, അതാണത്. ഒരുപാട് കാലമായിട്ട് വിചാരിക്കുന്നതാണ് സുജാതയുടെ ഒരു ജ്യൂസർ വാങ്ങിക്കണമെന്ന്. അപ്പോൾ ഇപ്പോൾ മിക്സി പഴയതായി, ഫിലിപ്സിൻ്റെ ആയിരുന്നു. അപ്പോൾ എന്നാൽ പുതിയൊരു മിക്സി വാങ്ങാമെന്ന് വിചാരിച്ചാണ്. ചെങ്ങന്നൂർ QRSൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തത്. പിന്നെ QRSുമായിട്ട് ഞങ്ങൾക്ക് 10-15 വർഷത്തെ പരിചയമുണ്ട്. കടയിൽ നിന്ന് ഇപ്പോൾ വാഷിംഗ് മെഷീൻ തൊട്ട് AC എല്ലാം അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചൺ മോഡുലാർ കിച്ചൺ ആക്കിയ സമയത്ത് വുഡ് ആൻഡ് ഹോബ് വാങ്ങിച്ചതും അവിടെ നിന്നായിരുന്നു. പ്രസ്റ്റീജിൻ്റെ ആദ്യം വാങ്ങിച്ചു. അതിൻ്റെ സ്റ്റൗവിൻ്റെ കംപ്ലയിൻറ്റ് വന്നു, പ്യുവർ ഫ്ലെയിം. 1 ഇയർ വാറണ്ടി ആയിരുന്നു. ആ വാറണ്ടി ടൈം തീരാറായപ്പോഴാണ് സ്റ്റൗ കേടായിപ്പോയി. അവർ പുതിയത് മാറ്റി തരികയുണ്ടായി. നല്ല സർവീസാണ്. അപ്പോൾ അവരുമായിട്ടുള്ള കുറേയധികം സാധനങ്ങൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചെറിയൊരു പർച്ചേസ് ആയിട്ടും അവിടെ തന്നെ പോയത് അവിടെ സർവീസ് ഉദ്ദേശിച്ച് മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് ഉപയോഗിച്ച് നോക്കാം. അപ്പോഴേ ഇതിൻ്റെ കൂടുതൽ ഗുണദോഷം നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും
നല്ല മിക്സി എന്ന് തന്നെ വിചാരിക്കുന്നു. അതുകൊണ്ട് 8000 ചില്ലുവാനും രൂപയായി ഇതിന്. പിന്നൊരു കാര്യം എടുത്തു പറയേണ്ടതാണ്, QRS ചെങ്ങന്നൂരെ ഉമേഷ് എന്ന് പറയുന്ന സെയിൽസ്മാൻ വളരെ നല്ല ഡീലിങ്സ് ആയിരുന്നു. എല്ലാ പ്രോഡക്റ്റ്സും ഞങ്ങളെ കാണിച്ചു. ഞങ്ങളിത് കൂടാതെ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം പോയി നോക്കി. മൊത്തം കട എക്സ്പ്ലോർ ചെയ്യാൻ അദ്ദേഹം സഹായിച്ചു. മുകളിലത്തെ നിലയിലെല്ലാം കൊണ്ട് കാണിച്ചു. അതുപോലെ എല്ലാത്തരം മിക്സികളുടെ വെറൈറ്റീസ്, വിവിധ കമ്പനികളുടെ വെറൈറ്റീസ്, അതിൻ്റെ പ്രൈസ്, അതുപോലെ അതിൻ്റെ പ്ലസ് മൈനസ് എല്ലാം പറഞ്ഞു തന്നു. അതെടുത്ത് പറയേണ്ടതാണ്. ഉമേഷിൻ്റെ നല്ല ഒരു ഡീലിംഗ് ആയിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ പുതിയ വീഡിയോ മിക്സി വാങ്ങിക്കാൻ പോയ ആ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണുമ്പോഴേക്കും നമസ്കാരം.